അടിപൊളി. എന്റെ പൊന്നു ഒരു രക്ഷയില്ല കേട്ടാ. നിന്റെ പേരെന്താണ്? നിന്റെ പേര് എന്റെ പൊന്നു അനന്തപത്രത്തിലെ കുഞ്ഞുകുട്ടൻ നല്ല രസമുണ്ടല്ലേ കാണാന്, നല്ല ഭംഗിയുണ്ട് കാണാന്. ഏതായാലും ഈ കാഴ്ചകളൊക്കെ നമുക്ക് ഇതിൽ ഉൾക്കൊള്ളിക്കെത്താം. അടിപൊളി മക്കളെ, ഇത് നമ്മളെ പെറ്റ് ഷോറാണ് മക്കളെ. അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല രസകരമായ ഓരോ കാഴ്ചകൾ. ആരാണ്, എന്താണ് നോക്കി നിൽക്കണത്? ഇപ്പൊ പേടി മാറിയില്ല, ഇനി പിടിച്ചു നോക്ക്, പിടിച്ചു നോക്ക്, പേടി മാറിയില്ല, പിടിച്ചു നോക്ക്. ആയി വാ, വിളിച്ചു ഇടുന്നിട്ടാ. എല്ലാവർക്കും നമ്മുടെ പുതിയ വീടിലിട്ട് സ്വാഗതം. നല്ല രസകരമായ ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. പെറ്റ് സ്റ്റോർ കോട്ടക്കലുള്ള നമ്മുടെ പുതിയതായിട്ട്, ആദ്യം ഇതിന് മുന്നേ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്തി ഫുൾ സെറ്റപ്പോട് കൂടി തുടങ്ങിയ ഒരു അടിപൊളി ഒരു പെറ്റ് ഷോർ. എല്ലാ ഐറ്റങ്ങളും ഇതിലുണ്ട് കേട്ടോ. കയറി വരുമ്പോൾ തന്നെ നമ്മുടെ റൈറ്റ് സൈഡിൽ തന്നെ അടിപൊളി ഒരു കുഞ്ഞിയ കുളം, അതുപോലെ തന്നെ അതിൽ നല്ലൊരു അരയണ്ണ, അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ കുഞ്ഞുങ്ങൾ, സൈഡിൽ ഒരുപാട് ഓന്തും അതും ഇതും എല്ലാം ഉണ്ട്. നല്ല രസകരമായൊരു കാഴ്ച തന്നെ കേട്ടോ കാണാൻ. എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. അതാ ഈ സൈഡിൽ ഒരുപാട് കിളികളുണ്ട്, ലവ് ബേഡ്സുകളുണ്ട്, അതുപോലെ തന്നെ ആഫ്രിക്കൻ ബേഡ്സുകളുണ്ട്. ഓ, തത്തകളുണ്ട്. ഒരു രക്ഷയില്ല. അവർക്കുള്ള കൂടുകൾ എല്ലാം സെറ്റായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ലവ് ബേഡ്സുകൾ ഇവിടെ ഉണ്ട്. നമുക്ക് ഇനി നേരെ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇനി കയറി വെക്കാം. കയറി ഭാഗത്തൊക്കെ ഫുള്ള് ഗ്ലാസ്സാണ്. റൈറ്റ് സൈഡിൽ ഗ്ലാസ് അക്വാറിയം പോലത്തുള്ള സംഗതികളുണ്ട്. അതുപോലെ തന്നെ ബേഡ്സുകൾക്കും അതുപോലെ തന്നെ ഊന്തുകൾക്കും കോഴികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള കൂടുകളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കൂട് വിൽപ്പനക്കുള്ള അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഈ സൈഡിൽ ചെറിയൊരു അക്വാറിയം ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ നല്ലൊരു അടിപൊളി. പിന്നെ അതിൻ്റെ മുകളിൽ എൻ്റെ മക്കാവോ ഈ ഐറ്റങ്ങളുണ്ട്. ഗ്ലാസ്, ഫിഷുകൾ എല്ലാം ഇവിടെ ഉണ്ട്. നല്ലൊരു വെള്ളത്തിൻ്റെ ഒരു ഒരു ചെറിയൊരു അക്വാറിയം ഇവിടെ ഉണ്ട്. വെള്ളം ഇങ്ങനെ ഫ്ലോ ചെയ്തുകൊണ്ട് പേരെന്താ? ഇന്ന് കൗണ്ടറിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അതിൻ്റെ ഓണറാണിത്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരനാണ് സജാദ്, പ്ലസ് ടു നമ്മളെ ചങ്കായിരുന്നു. ഏതായാലും പൊന്നു മക്കളെ, അവനും അവൻ്റെ ഫാമിലിയും കൂടി വന്ന് കുറേ കാര്യങ്ങളൊക്കെ പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഇവർക്കൊരു പണി കൊടുക്കാമല്ലോ. ഒന്ന് കടിക്കൂല, ഒന്നൊന്നറക്കില്ല, അവിടെ സൈലന്റ് ആണ്. ഒന്ന് പിടിച്ചു നോക്കെ, തൊട്ട് നോക്കെ, ജസ്റ്റ് തൊട്ട് നോക്ക്, തൊടാല അതോട് പോയി തൊടുക്കണ്ട, തൊട്ട് ജസ്റ്റ് ഈ സാധനത്തിന് എന്താ പേര് വരുന്നത്? നമ്മളെ മലമ്പാമ്പിന്റെ അതി പെട്ടതാണ് ഈ സാധനം. ഇന്നലെ തുറന്നത്, ഇതിൽ എന്തെല്ലാം ഐറ്റംസാണ് നമ്മളിവിടെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്? അങ്ങനെ കൂടുതൽ ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ പറ്റിയ ഐറ്റങ്ങൾ ഇപ്പൊ ഏതാ കൂടുതലായിട്ട് ഇവിടെ ഉള്ളത്? അങ്ങനെയുള്ള ഐറ്റംസ് ആണ്. പിന്നെ ഫിഷുകള്, പിന്നെ നമ്മള് ഇത് കടൽ വള്ളത്തിലെ മീനുകളാണ്. അല്ലല്ല, ആദ്യമായിട്ടാണ് ഈ ഐറ്റങ്ങളൊക്കെ. കടൽ വള്ളമാണ് ഫുള്ളായിട്ട് വരുന്നത്. ജീവുള്ള സാധനങ്ങളാണ്.
ജീവുള്ള സാധനങ്ങളാണ്. ഇതിൽ ഉപ്പാണോ ഉള്ളത്? ഉപ്പുവെള്ളാണ് അല്ലേ? കടലിന്റെ വെള്ളമാണോ ഉപയോഗിക്കണത്? ഉപ്പായിട്ട് തന്നെ വരുന്നുണ്ടല്ലേ? ഉപ്പായിട്ട് വരുന്നുണ്ടല്ലേ? ഏതായാലും മൂപ്പര് നല്ല തിരക്കിലായിരുന്നു, നമുക്ക് ഈ കാര്യങ്ങൾ മൊത്തം നമുക്കൊന്ന് ഫുള്ളായിട്ട് നമുക്കൊന്ന് കണ്ട് ആസ്വദിക്കുക. അടിപൊളിയായിട്ടൊരു കാഴ്ച കേട്ടോ. പുതിയ പുതിയ വെറൈറ്റികളാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഏതായാലും ബാക്കി നമ്മളെ മുത്തിനോട് ചോദിക്കാം, എൻ്റെ പേരും അറിയും. മൻസൂർ അലി. അപ്പം മൻസൂർ അലി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. വാ, ഇതൊക്കെ എന്താ സാധനം? വാ, ഇവിടുന്ന് തുടങ്ങാം നമുക്ക്. ഈ ഐറ്റങ്ങളെ പേര് അറിയാം? ഇഗ്വാന. ഇത് ഇതിനകത്ത് ഏകദേശം എത്ര വർഷം പ്രായമുണ്ടാവും? ഒരു 6 വർഷം ഉണ്ടാവില്ലേ? ഉണ്ടാവും. ഓക്കെ, വാ. ബേഡ്സിൽ ബേഡ്സ് ആ ആഫ്രിക്കനിലോ ബേഡ്സ് ആ അടിപൊളി. വാ, അടുത്തത് ഈ ഐറ്റങ്ങളൊക്കെ പറയും. ജംബോ ഫിഞ്ചസ് ഉണ്ട്. കോക്ടെയിൽ ഉണ്ട്. കോക്ടെയിൽ ആ. ഇതിന്റെ അടിയിലൊക്കെ ആ ചെറുതോ ആ ചെറിയത് ആ കുഞ്ഞു കളികൾ മക്കാവോ? ഇതെന്താ പുറത്ത് കിടാത്ത? ഇത് പുറത്ത് കിടണതാണല്ലേ? ആ പുറത്ത് കിടൂല. ഇതിന്റെ ഉള്ളിലോ ചെറിയ കുഞ്ഞുങ്ങളോ? ഇത് ഇതൊക്കെ തന്നെ ആൻസറിലോട്ട് ആ വെറൈറ്റി പോട്ടില്ല, ഫാൻസി ആയിട്ടില്ല. ഇതിലോ ഇതിലൊന്നുമില്ല. നല്ല തുറന്നോട് കൂടി ഫുള്ള് സെയിലായില്ലേ? അതിൽ പുതിയ വെറൈറ്റികൾ ഇപ്പൊ എന്തുള്ളത്? പാമ്പ് ഐറ്റം കൊള്ളാം. ഗൗര എല്ലാ ഐറ്റങ്ങളും വേണം കേട്ടോ. അടിപൊളിയാണ്. ഇതെന്താ കടിക്കാത്തത്? ആണെങ്കിൽ ഒരു കടി നമുക്ക് കടിപ്പിക്കാം. എന്താ കടിക്കാത്തത്? കടിക്കായിട്ടാണോ ബുദ്ധിമുട്ടുള്ളത്? നമ്മളെ മലമ്പാമ്പിന്റെ ദീപട്ട തന്നെയല്ല. അടിപൊളി എന്റെ പൊന്നോ, ഒരു രക്ഷിയേട്ടാ. ഇതിന് പേരെന്താണ്? ഇതിന് പേരെന്താണ്? പേരറിയില്ല. ഇതിന് പേരിട്ടാ? പേരുണ്ട്. എന്തായാലും പേരുണ്ട്. നന്നായി. അടിപൊളി സാധനം. നല്ല സൈലന്റ് അല്ലേ. ഇതിന്റെ പേര് നമുക്ക് ആരോടും ചോദിക്കണം. തെറ്റ്. സുഹൃത്തുക്കളതിൻ്റെ ഷോപ്പിൻ്റെ സെൻറ്ററിൽ തന്നെ നല്ല രസമുള്ള ഒരു അക്വേറിയം കാണട്ടെ. വെള്ളം ഇങ്ങനെ ചാടുന്ന രീതിയിലുള്ളൊരു അക്വേറിയം കാണാം. നല്ലൊരു ഭംഗി തന്നെയാണ്, നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. കാണാൻ തന്നെ ഒരുപാട് പല കളറുള്ള ഫിഷുകളാണിത്. നല്ല രസമുള്ള മിക്സ്ഡ് കളറായതുകൊണ്ട് അക്വേറിയം കാണാൻ തന്നെ നല്ല ഭംഗി കേട്ടോ. ഓ, ഒരു രക്ഷയില്ല. ഈ ഫിഷിൻ്റെ പേരെന്ന് പറയണമെങ്കിൽ, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൊന്ന് കൊടുക്കിട്ടോ. നമുക്ക് ഈ ഒരു ഫിഷിൻ്റെ പേര് നമുക്കറിയില്ല. ഇതിൽ കുറേ ഫിഷിൻ്റെ പേര് നമുക്കറിയാത്തുണ്ട്. ടൈഗറാണ് ആ ഒരു ഭാഗത്തുള്ളത്. പിന്നെ നമ്മുടെ ഷാർക്കുകളുണ്ട്. ഇതിൻ്റെ പേര് എനിക്ക് വല്ലാതെ അറിയില്ല. ഏതായാലും ഇതിൻ്റെ പേരൊക്കെ ഒന്ന് അറിയേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം.
എന്താ ഇത്? നമ്മുടെ ടൈഗറാണ്, യെല്ലോ ടൈഗർ ഉണ്ട്, റെഡ് ടൈഗർ, ടൈഗർ ഫിഷ്, നമുക്ക് ഏകദേശക്കാരുടെ സംഗതിയാണ്. നമുക്ക് ഈ ഓർണമെൻ്റിൽ വലിയ ഇത് നമ്മുടെ കോഴിക്കാർപ്പ്, ഇന്ത്യൻ കോഴിക്കാർപ്പുണ്ട്, അതുപോലെ തന്നെ ജാപ്പനീസ് കോഴിക്കാർപ്പ് ഇതിൽ കുറവാണ്. വേറൊരു സെക്ഷനിൽ നമ്മൾ കണ്ടു ആ വലിയ ടാങ്കിൽ നമ്മൾ ജാപ്പനീസ് കോഴിക്കാർപ്പാണ് കണ്ടത്. ഇത് ടു ടൈലുള്ള നമ്മുടെ എന്തെന്ന് പറയുക, ഗോൾഡ് ഫിഷ്. ആ കുഴപ്പമില്ല, ഇത് ത്രീ ടൈലുള്ള ഗോൾഡ് ഫിഷാണ്. അത്യാവശ്യം നല്ല ബോൾ പോലെയാണ്, അതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ അടിപൊളി. ഇവർ രക്ഷയില്ല. അതിൻ്റെ ടൈലിലൊക്കെ ഒരു ബ്ലാക്ക് ഷേഡോ വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഇന്ത്യൻ കോഴിക്കാർപ്പ്, പക്ക ഇന്ത്യൻ കോഴിക്കാർപ്പാണ് ഇതിലുള്ളത്. അതും നല്ല രസമുണ്ട് കാണാൻ. ഇതിൻ്റെ പേര് നമുക്കൊരു പിടിച്ച്, ചെറിയ മത്സ്യത്തിൻ്റെ പേരൊന്നും നമുക്ക് വലിയ ഐഡിയ ഇല്ലാത്ത സംഗതിയൊക്കെ. ഇതിൻ്റെ പേര് എന്ന് പറയണ്ടേ, ഒന്ന് കമൻറ്റിൽ കൊടുക്കണം കേട്ടോ, കമൻറ്റിൽ ഒന്ന് അറിയിക്കണേ. പിന്നെ നല്ല രസമുണ്ട് ഈ കൂട്ടത്തോടെ കാണുമ്പോൾ. നല്ല ഒരു ഇത് നമ്മുടെ നെത്രൻ്റെ മാതിരിയുള്ളൊരു ഫിഷാണല്ലോ, ടൈഗറും നെട്രും എല്ലാം കൂടി കൂടി ചേർന്നൊരു ഫിഷ് പോലെ. ഓ, ഒരു രക്ഷയില്ലാത്ത ഫിഷ് മക്കളെ. ഇതിനെന്താ പേരെന്നറിയോ? ഡിസ്കസ് ഫിഷിൻ്റെ വെറൈറ്റി കളറുകളാട്ടോ അതിലുള്ളത്. യെല്ലോ ഉണ്ട്, റെഡ് ഷെയ്ഡുണ്ട്, വൈറ്റ്, മൂൺ കളർ, ഈ ഐറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് യെല്ലോ കളർ കാണാൻ നല്ല ഭംഗിയുണ്ട്. റെഡ് ഐ ആണ് അതിൻ്റെ പേരുണ്ട് കേട്ടോ. ഈ ഒരു അക്വേറിയം ഡിസൈൻ ചെയ്ത് തന്നെ അടിപൊളിയായിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാണ് ഫൈത്ത സ്നേക്ക് കേട്ടോ, നമ്മളെ മലമ്പാമ്പ് വർഗത്തിൽ പെട്ടതാണെന്നാണ് പറയുന്നത്. നല്ല രസമാണ് കാണാൻ. 130,000 രൂപയാണ് ഇത്. നമ്മുടെ ഓസ്കാറ്, ഓസ്കാറ് വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ റെഡുള്ള ഓസ്കാറാണുള്ളത്. നമ്മുടെ കയ്യിലൊക്കെ ഒരുപാടുള്ള ഐറ്റാണ് ഈ ഐറ്റം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓസ്കാറിൻ്റെ ചെറിയ കുഞ്ഞുങ്ങളാണ്, നമ്മളെ പൈത്തൻ്റെ ഒരു ഭാഗം അപ്പുറത്ത് കാണുന്നുണ്ട്. ഓ, കൂട്ടത്തോടെ നടക്കുമ്പോൾ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗി തന്നെയാണ്. ഏഞ്ചൽ, ഏഞ്ചൽ ഫിഷ്, ബ്ലാക്ക് ഏഞ്ചൽ ഫിഷാണ്. ഇത് മോളി, റെഡ് മോളിയാണ്. അതുപോലെ തന്നെ ഇത് ഏകദേശം ആ ഒരു റേഞ്ച് പെട്ടതിന്, നമ്മളെ കോഴിക്കാർപ്പ്, ഗോൾഡ് ഫിഷ്, ആ റേഞ്ച് പെട്ടതിനാണ് മിക്സ്ഡ് ഐറ്റം. കോഴിക്കാർപ്പ്, അതുപോലെ തന്നെ ഗോൾഡ്, വൈറ്റ്, ഇത് കോഴിക്കാർപ്പ്, മറ്റേ ഇന്ത്യൻ, അതുപോലെ തന്നെ ഇന്ത്യനും ജാപ്പനീസും കൂടി മിക്സായ കോഴിക്കാർപ്പാണിത്. ഇത് നമ്മളെ വെള്ളത്തിലൊക്കെ കുറച്ചിലൊക്കെ ഉപയോഗിക്കുന്ന പ്ലാന്റ് ആട്ടോ. ചെറിയ ഫിഷുകൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അത് ഗപ്പി ഐറ്റത്തെപ്പെട്ട വെറൈറ്റി ഗപ്പികളാണ് കണ്ടത്. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. എന്താ ഭംഗിയെന്ന് ഈ സാധനം കാണാൻ. ഇതുപോലെ തന്നെ നമ്മളെ വീട്ടിലൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇവർ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു നമ്മളെ തോട്ടിലൊക്കെ ഉണ്ടാകേണ്ട അതുപോലെ തന്നെ പരലുകൾ, വെറൈറ്റി ഐറ്റം. നമ്മളെ തോട്ടിലൊക്കെ ഐറ്റുണ്ട്, പക്ഷേ റയറായിട്ടേ കാണുന്നുള്ളൂ. എവിടെന്നൊക്കെ ചാടി വെള്ളപ്പൊക്കത്തിലൊക്കെ പാമ്പുകളൊക്കെ മുങ്ങി വന്ന് തോട്ടിൽ തരുന്ന ബ്രീഡായ ഐറ്റങ്ങളാണ് ഇതിലുള്ളത് കേട്ടോ. ഇവിടെ അല്ല, നമ്മളെ തോട്ടിലുള്ളത് കേട്ടോ. പക്ഷേ ഈ ഒരു ഐറ്റം കാണാൻ തന്നെ നല്ലൊരു ഭംഗി.
പെറ്റിനെ സ്നേഹിക്കുന്നവർക്ക് പെറ്റ് ഷോപ്പിലേക്ക് വരാട്ടോ. കോട്ടക്കലാണ്, കോട്ടക്കല് ടൗണിന് താഴെ കോട്ടക്കല്, നമ്മുടെ യൂണിയൻ ബാങ്കിന്റെ അടുത്താണ് ഈ ഒരു ഷോപ്പുള്ളത്. പെറ്റ് ഷോറൂം നടത്താം. അപ്പൊ അതിന്റെ ലൊക്കേഷൻ ഞാൻ അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ വിടാം. അതുപോലെ തന്നെ ഒരുപാട് കാഴ്ചകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കാണാനുണ്ട്. ഒരുപാട് സാധനങ്ങൾ ഇനി വരാനുണ്ട്. പിന്നെ പൂച്ച ഈ ഐറ്റങ്ങളൊക്കെ ഇതിൽ വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഏരിയ മൊത്തം നമ്മൾ കവർ ചെയ്ത് പുതിയ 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 ഐറ്റംസുകളൊക്കെ നമുക്ക് ഇവിടെ വരാനുണ്ട്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള എത്തിച്ചു കൊടുക്കുക. പുതിയ പുതിയ വീഡിയോസിലേക്ക് വീണ്ടും വരാം. പിന്നെ അതുപോലെ തന്നെ ഈ ഷോപ്പ് ഒന്നും കൂടെ ഒന്ന് സെറ്റ് ആയി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഇതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ഇതിൽ ഉൾക്കൊള്ളുക.